Assalamualaikum warahmatullahi taala wabarakatuh. Ila hadratin nabiyina Mustafa Muhammadin sallallahu alaihi wasallam wa ila hadrati Sultanil Hind Khaja Muinuddin al-Jisti al-Jamidi qaddasallahu sirrahu al-aziz al-Fatiha. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نوصي ثناء عليك أمد كما أثنيت على نفسك فلك الحمد ولك الشكر حتى أطهر الله. اللهم صل وبلغ مثل ثواب ما كرهناه من القرآن العظيم هذه هدية واصلة وبركة شاملة منا إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم وإلى حضرة زائر الأنبياء والأولياء والشهداء والصديقين والصالحين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. إن شاء الله നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കുകയാണ്. അല്ലാഹു നമ്മുടെ മജ്‌ലിസിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. കൂടെ ചെല്ലാൻ പറ്റുന്നവരൊക്കെ ഇൻഷാല്ലാ കൂടെ ചെല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا الله جل جلاله يا رحمن جل جلاله يا رحيم جل جلاله يا قدوس جل جلاله يا مالك جل جلاله يا سلام جل جلاله يا مؤمن جل جلاله يا محمد جل جلاله يا عزيز جل جلاله يا جبار جل جلاله يا متكبر جل جلاله يا خالق جل جلاله يا بارئ جل جلاله يا مصور جل جلاله يا غفار جل جلاله يا قهار جل جلاله يا وهاب جل جلاله يا رزاق جل جلاله يا فتاح جل جلاله يا عليم جل جلاله يا قابض جل جلاله يا باسط جل جلاله يا
خافض جل جلاله يا رافع جل جلاله يا معز جل جلاله يا مذل جل جلاله يا سميع جل جلاله يا بصير جل جلاله يا حكم جل جلاله يا عدل جل جلاله يا لطيف جل جلاله يا خبير جل جلاله يا حليم جل جلاله يا عليم جل جلاله يا غفور جل جلاله يا شكور جل جلاله يا علي جل جلاله يا كبير جل جلاله يا حفيظ جل جلاله يا جل جلاله يا حسيب جل جلاله يا جليل جل جلاله يا كريم جل جلاله يا رقيب جل جلاله يا مجيب جل جلاله يا واسع جل جلاله يا حكيم جل جلاله يا ودود جل جلاله يا مجيد جل جلاله يا بائس جل جلاله يا شهيد جل جلاله يا حق جل جلاله يا وكيل جل جلاله يا قوي جل جلاله يا متين جل جلاله يا ولي جل جلاله يا حميد جل جلاله يا محصي جل جلاله يا مبدع جل جلاله يا معيد جل جلاله يا محيي جل جلاله يا مميت جل جلاله يا حي جل جلاله يا قيوم جل جلاله يا واجد جل جلاله يا ماجد جل جلاله يا واحد جل جلاله يا أحد جل جلاله يا صمد جل جلاله يا قادر جل جلاله يا مقتدر جل جلاله يا مقدم جل جلاله يا مؤخر جل جلاله يا أول جل جلاله يا آخر جل جلاله يا ظاهر جل جلاله يا باطن جل جلاله يا حوالي جل جلاله يا متعالي جل جلاله يا بر جل جلاله يا تواب جل جلاله يا منتقم جل جلاله يا عفو جل جلاله يا رؤوف جل جلاله يا ملك الملك جل جلاله يا ذا الجلال والإكرام جل جلاله يا مقسط جل جلاله يا جامع جل جلاله يا غني جل جلاله يا معني جل جلاله يا مانع جل جلاله يا ضار جل جلاله يا نافع جل جلاله يا نور جل جلاله يا هادي جل جلاله يا بديع جل جلاله يا باقي جل جلاله يا فارس جل جلاله
يا رشيد جل جلاله يا جل جلال لم يلد ولم يولد ولم يكن له كفوا أحد أرحم الراحمين يا الله ജലിസിനെ നീ കബൂൽ ചെയ്യണേ അല്ലാ അല്ലാഹുവേ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ശാരീരികമായ മാനസികമായ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ റഹ്മാനേ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ അല്ലാഹുവേ നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി തരണേ അല്ലാ കബൂലി ചെയ്യുമാറാവട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുപാട് ആൾക്കാർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന അള്ളാഹുവർക്കൊക്കെ അള്ളാഹു സലാമത്ത് നൽകുമാറാവട്ടെ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ലോകത്ത് നമുക്കറിയാം നമ്മുടെ നാടുകളിൽ ഒരുപാട് വലിയ വലിയ ഹോസ്പിറ്റലുകൾ ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ് അല്ലെ വലിയ വലിയ ഹോസ്പിറ്റലുകൾ നമ്മുടെ നാടുകളിൽ തലയുയർത്തി നിൽക്കുമ്പോൾ വൈദ്യശാസ്ത്രം ഒരുപാട് വളർന്നിട്ടുണ്ടെങ്കിലും ഇന്ന് അള്ളാഹു ഒരുപാട് വലിയ വലിയ രോഗങ്ങൾ ഒന്നിൻ്റെ പിറകെ ഓരോന്നായി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ നാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടതാണ് 18 കോടി രൂപയുടെ മരുന്നാണ് 1.5 വയസ്സുള്ള മക്കള് ചെറിയ ചെറിയ പിഞ്ചു മക്കള് ആ മക്കളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി 18 കോടി രൂപയാണ് എൻ്റെ പ്രിയപ്പെട്ടവയെ ചെലവാകുന്നത് അല്ലെ നാം മുഹമ്മദ് എന്ന് പറയുന്ന മാട്ടൂരുള്ള പൊന്നുമോനെ അതുപോലെ കഴിഞ്ഞ ദിവസം മരിച്ചു പോയി ഇമ്രാൻ എന്ന് പറയുന്ന പൊന്നുമോനെ ഇതാ എൻ്റെ പ്രിയപ്പെട്ടവരിപ്പോൾ നാം വാർത്ത കേൾക്കുകയാണ് കണ്ണൂർ ജില്ലയിലുള്ള പാരപ്പടവിലുള്ള കാസിം എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ മകനിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാരകമായ രോഗങ്ങളും നിന്റെ പിറകെ ഓരോന്നായും ഈ ലോകത്തേക്ക് അല്ലാഹു താല ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തേ കാരണം എന്നറിയുമോ എൻ്റെ പ്രിയപ്പെട്ടവരെ റബ്ബിന്റെ പരീക്ഷണങ്ങളിലും നിന്റെ പിറകെ ഓരോ ഭൂമി ലോകത്തെ കൊണ്ടിരിക്കുകയാണ് എന്തേ ഇന്ന് ഞാനും നിങ്ങളും റബ്ബിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മളേക്ക് വന്നപ്പോൾ ആത്മീയമായ മജ്ലിസുകളിലൊന്നിരിക്കാൻ സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെല്ലാം സ്വലാത്തും സലാമുകളും നിന്ന് ചൊല്ലാൻ പ്രിയപ്പെട്ട നിങ്ങളെ ഇന്ന് ലഭിക്കുന്നുണ്ടോ അബ്ബിനൊന്ന് സിക്കറി ചെല്ലാൻ നമുക്ക് സമയം ലഭിക്കുന്നുണ്ടോ ഇന്ന് ലോകം ഒരുപാട് വികസിക്കും ആധുനികമായ വൈദ്യശാസ്ത്രം ഇന്ന് ഒരുപാട് വളർന്നിട്ടുണ്ട് പക്ഷേ ഇന്ന് മനുഷ്യന് നഷ്ടപ്പെട്ടു പോയാണ് സമാധാനം എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിന് സമാധാനം വേണോ നമ്മുടെ ഹൃദയത്തിന് സന്തോഷം വേണോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മുത്തൻ എവിടെ നിന്നും അതാ ദിക്റുകൾ അങ്ങ് ചൊല്ലിക്കോ അല്ലാഹുവിനെ അങ്ങ് സ്മരിച്ചു കഴിഞ്ഞാൽ അല്ലാഹുവിനെ അങ്ങ് ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധ ശാരീരികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് അതുപോലെ പ്രിയപ്പെട്ടവരെ ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നമുക്കെല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ് ഹബീബ് ഹബീബായ തങ്ങളെ അങ്ങ് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പേര് സ്വലാത്തുകൾ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ടതുണ്ടോ ആഖിറത്തിൽ നമുക്ക് വിജയിക്കാം ദുനിയാവിൽ നമുക്ക് വിജയിക്കാം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മുത്തുനബിയുടെ മേലിൽ അങ്ങ് സ്വലാത്തുകൾ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബിന്റെ പേരിൽ അങ്ങ് മധുഹുകൾ അങ്ങ് പാടിക്കഴിഞ്ഞാൽ അവിടുത്തെ പേരിൽ അങ്ങ് സ്വലാത്തുകളും സ്വലാമുകളും അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ട മോമിനീങ്ങളെ നമുക്ക് ഭയപ്പെടേണ്ടതില്ല ഹബീബിനെ അങ്ങ് പ്രണയിക്കണം അവിടത്തോടൊന്ന് മുഹബത്ത് വെക്കുന്നവരാവണം അവിടത്തോട് ഇഷ്ക് വെക്കുന്നവരാവണം പക്ഷേ പ്രിയപ്പെട്ടവരെ നമുക്ക് ഹബീബിനെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ മുത്തുനബിയെ പ്രണയിക്കാൻ കഴിയുന്നുണ്ടോ ഒന്ന് ഞാനും നിങ്ങളും നമ്മുടെ ശരീരം അഞ്ചത്ത് കൈവച്ചുകൊണ്ട് നാം ഒന്ന് ചിന്തിച്ചു നോക്ക് പ്രണയിക്കാൻ സാധിക്കുന്നുണ്ടോ നമ്മുടെ പ്രണയം വെറും ഒരു സ്റ്റാറ്റസുകളിൽ മാത്രം അത് എന്ന് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും കായിക താരങ്ങൾക്ക് വേണ്ടി അതല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും സ്പോർട്സ് താരങ്ങൾക്ക് വേണ്ടി അതല്ലെങ്കിൽ ഏതെങ്കിലും ഫിലിം സ്റ്റാറുകൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി ജീവിതം കഴിച്ചു കൂട്ടുന്ന പ്രിയപ്പെട്ട കൂട്ടുകാര് പ്രിയപ്പെട്ട സഹോദരന്മാര് പ്രിയപ്പെട്ട കൂട്ടുകാരാ
മുത്തു നബിയായിരിക്കണം നമ്മുടെ റോൾ മോഡല്. നമുക്കെല്ലാം വഴികാട്ടി മുത്തു നബിയാണ് നമ്മുടെ റോൾ മോഡൽ. ഹദ് ഹബീബാണ് മുത്തു നബി പഠിപ്പിച്ചില്ലേ, അന്ത മഅമൻ അഹബബ്തോ, മോനെ നീ ആരെയാണ് സ്നേഹിക്കുന്നത്, നീ ആരെയാണോ മുഹബത്ത് വെക്കുന്നത്, അവരുടെ കൂടെയാണ് നാളെ ആഖിറത്തിലെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നീ ആരെയാണ് സ്നേഹിക്കുന്നത്, അവരുടെ കൂടെയാണ് നാളെ ആഖിറത്തിലെന്ന് സയ്യിദുൽ വജൂദ് മുഹമ്മദ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നതാ സ്റ്റാറ്റസുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഏതെങ്കിലും ഒരു സിനിമാ നടന്റേത്, അതല്ലെങ്കിൽ ഏതെങ്കിലും കായിക താരങ്ങളുടെ ബർത്ത്ഡേ വരുമ്പോൾ, അതല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു ആഘോഷ ദിനങ്ങൾ വരുമ്പോൾ, അതാ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സ്റ്റാറ്റസുകളിൽ നിറഞ്ഞു നിൽക്കുന്നവരുടെ അവരുടെ വീഡിയോസുകളാണ്, അവരുടെ ഫോട്ടോകളാണ്. നഊദു ബില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ചിന്തിക്കേണ്ട സമയമാണ്. കൊറോണ എന്ന് പറയുന്ന മഹാന്മാരിയുടെ ഇടയിലൂടെ ഞാനും നിങ്ങളും അങ്ങ് സഞ്ചരിക്കുമ്പോൾ, നമ്മുടെ ജീവിതം അങ്ങ് തള്ളി നീക്കുമ്പോൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനിയും നമ്മുടെ റബ്ബിന്റെ പരീക്ഷണങ്ങളെ ഇനിയും ഞാനും നിങ്ങളും അങ്ങ് വിലക്കെടുക്കാതിരുന്നാൽ, അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളെ മുഖവിലക്കെടുക്കാതിരുന്നാൽ, പ്രിയപ്പെട്ടവരെ, ഇനിയും വലിയ വലിയ അദാബുകൾ ലോകത്തേക്ക് ഇറങ്ങി വരികയാണ്. അല്ലാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, മുത്തു നബിയായിരിക്കണം എന്റെയും നിങ്ങളുടെയും റോൾ മോഡല്. ഹബീബായിരിക്കണം നമ്മുടെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ഏതൊരു മേഖലകളിലും ഞാനും നിങ്ങളും ഹബീബിനെ ആയിരിക്കണം പിൻപറ്റേണ്ടത്, മുത്തു നബി ആയിരിക്കണം നാം സ്നേഹിക്കേണ്ടത്. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുൻകഴിഞ്ഞു പോയ മഹാന്മാരെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരടക്കം മുഴുവൻ മഹാന്മാരും അവരുടെ ജീവിത വിജയത്തിന് നിദാനം ഹബ്ബുൻ നബി وَمَدْهُهُ خَيْرُ الْعَمَلِ മുത്തു നബിയോട് ഹബ്ബാണ് ഏറ്റവും നല്ല അമൽ, അത് ഹബീബിനെ പ്രണയിക്കലാണ്, ഹബീബിനെ ഇഷ്ക് വെക്കലാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കി, അവിടുത്തെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ, ഒരുപാട് മദ്ഹുകൾ പാടുമ്പോൾ, അവിടുത്തെ പേരിൽ ഒരുപാട് സ്വലാത്തുകളും സലാമുകളും ചൊല്ലുമ്പോൾ, ഹബീബിനോട് വല്ലാത്ത മുഹബ്ബത്ത് നമ്മുടെ മനസ്സിൽ വരും. മുത്തു നബി നമ്മെ കൈവടിയൂല, ഈ ദുനിയാവിൽ ഹബീബ് നമ്മെ കൈവടിയൂല, നാളെ ആഖിറമാകുന്ന ലോകത്ത് ഹബീബ് നമ്മെ കൈവടിയൂല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തു നബിയുടെ പേരിൽ അങ്ങ് സ്വലാത്തുകൾ ചെല്ലുമ്പോൾ, മുത്തു നബിയുടെ പേരിൽ അങ്ങ് സ്വലാത്തുകൾ അങ്ങ് ചെല്ലുമ്പോൾ, വലിയ ഉന്നതമായ സ്ഥാനമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അറിയില്ലേ, മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു തആല അൻഹു, വലിയ പണ്ഡിതനായ മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു തആല അൻഹു, ഒരു വഴിയിലൂടെ അങ്ങ് നടന്നു പോവുകയാണ്. ഒരു വഴിയിലൂടെ മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു തആല അൻഹു നടന്നു പോകുമ്പോൾ, മഹാനവർക്ക് വുളൂഹു ചെയ്യാൻ വെള്ളം ആവശ്യമായി വരികയാണ്. വുളൂഹു ചെയ്യാനുള്ള വെള്ളം ആവശ്യമായി വരികയാണ്. ആ സമയത്ത് മഹാനായ സുലൈമാൻ റളിയല്ലാഹു സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു തആല അൻഹു ഒരു കിണറിന്റെ അടുക്കലേക്ക് പോവുകയാണ്. പക്ഷേ ആ കിണറിലേക്ക് അവിടെ നിന്ന് വെള്ളം കോരുവാനുള്ള ഒരു വസ്തുക്കളും അവിടെ കാണുന്നില്ല. ഇതതാ ഒരു മലഞ്ചെരുവിൽ നിന്ന് ഒരു പെൺകുട്ടി കാണുകയാണ്. ആ പെൺകുട്ടി വന്നുകൊണ്ട് മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്, എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ, മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു തആല അൻഹു ആ മകളമ പൊന്നുമോളോട് പറയുകയാണ്, എനിക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ, ആ ചെറിയ പെൺകുട്ടി അതാ അവിടെ നിന്നും അതാ കിണറിലേക്ക് അങ്ങ് തുപ്പുകയാണ്. സുബ്ഹാനല്ലാഹ്, കിണറിൽ നിന്നും വെള്ളം അങ്ങ് ഉയർന്നു വരികയാണ്. ആ സമയത്ത് മഹാനായ സുലൈമാനുൽ ജസൂലി തങ്ങളും തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരും വല്ലാതെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അല്ലാഹ്, എന്തൊരു അത്ഭുതമാണ് അല്ലാഹ്, എന്തൊരു അത്ഭുതമാണ് റബ്ബെ കാണുന്നത്, എന്തൊരു അജബാണ് റബ്ബെ കാണുന്നത്. കിണറിൽ നിന്നും, ആഴമുള്ള കിണറിൽ നിന്നും വെള്ളം അങ്ങ് മുകളിലേക്ക് ഉയർന്നു വരുന്നത് കണ്ടപ്പോൾ, ആനായി സുലൈമാൻ ജസൂലി
പൊന്നു മോളോട് ചോദിക്കുകയാണ്, മോളേ എന്തേ നിന്റെ ജീവിതത്തിൽ നീ ചെയ്ത നന്മ എന്താണ്? എന്തേ നീ തുപ്പിയത് കിണറിലേക്ക് അങ്ങ് നിന്റെ ഉമിനീരുകൾ അങ്ങ് വീണപ്പോൾ കിണറിൽ നിന്നും വെള്ളം അങ്ങ് ഉയർന്നു വന്നല്ലോ, എന്തേ കാരണമെന്ന് ചോദിച്ചപ്പോൾ മഹാനായ സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹുവിനോട് ആ പൊന്നുമോളങ്ങ് പറയുകയാണ്, ഓ സുലൈമാൻ തങ്ങളേ, ഞാൻ മുത്തുനബിയുടെ മേലിൽ അങ്ങ് സ്വലാത്തുകൾ ചൊല്ലാറുണ്ട്. ായി ഞാൻ ഒരുപാട് സ്വലാത്തുകളും ഞാൻ അങ്ങ് ചൊല്ലാറുണ്ട്. അതാണ് എന്റെ ഞാൻ ചെയ്യുന്ന ഈ ഒരു നന്മയെന്ന് ആ പൊന്നുമോള് മഹാനായ സുലൈമാൻ തങ്ങളോട് പണ്ഡിതനായ സുലൈമാൻ തങ്ങളോടങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ ദുനിയാവിൽ നമുക്ക് വിജയിക്കാൻ മുത്തുനബി അങ്ങ് നിദാനമാണ്. അവിടുത്തെ സ്വലാദാനമാണ് ദുനിയാവിൽ എന്ന് മാത്രമല്ല നാളെ ആഖിറമാകുന്ന ലോകത്ത് നമുക്ക് വിജയിക്കാം. ആഹ്റമാകുന്ന ലോകത്ത് നമുക്ക് ഏത് സമയത്തും മുത്തുനബിയുടെ സഹായം ലഭിക്കണോ? ഹബീബിനെ അങ്ങ് പ്രണയിച്ചു കഴിഞ്ഞാൽ, ഹബീബിനെ അങ്ങ് മുഹബത്ത് വെച്ചു കഴിഞ്ഞാൽ, അള്ളാഹു അവിടത്തോട് മുഹബത്ത് വെക്കുന്നവരായി അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ബൂസൂരിമാം റളിയല്ലാഹു തആല അൻഹു രോഗശയ്യയിൽ അങ്ങ് കിടക്കുന്ന സമയത്താണ് മഹാനായ ബൂസൂരിമാം മുത്തുനബിയുടെ മധുഹംഗ് അങ്ങ് അവിടെ നിന്നും അങ്ങ് അവിടെ നിന്നും അങ്ങ് രചിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാനായ അവിടുത്തെ രോഗം മാറിയത് അവിടുത്തെ മദ്ഹങ്ങ് എഴുതിയപ്പോൾ, അവിടുത്തെ മദ്ഹങ്ങ് പാടിയപ്പോൾ മുത്തുനബിയുടെ ദുനിയാവിൽ നമുക്ക് ഭയപ്പെടേണ്ടതില്ല. ആരെയാണ് സ്നേഹിക്കുന്നത് അവരുടെ കൂടെയാണ് ആഹിറത്തിൽ അന്ന് ിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭയപ്പെടേണ്ടതുണ്ടോ? മുത്തുനബി അങ്ങ് പ്രണയിച്ചു കഴിഞ്ഞാൽ, ഹബീബിനോടങ്ങ് മുഹബത്ത് കഴിഞ്ഞാൽ പിന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അല്ലാഹു അവിടത്തോടുള്ള മുഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ നീട്ടി ഉറപ്പിച്ചു തരണേ. ഹബീബിനോടുള്ള മുഹബത്ത് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബിനെ പ്രണയിക്കുന്നവരായി ഞാനും നിങ്ങളും മരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാല്ലാ ഇസ്തിഗ്ഫാറു ജല്ലി ഹബീബിന്റെ പേര് സ്വലാത്തുകൾ ജല്ലി ഇൻഷാല്ലാ നമുക്ക് ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ജദ്ദിദു ഈമാനക്കും വനവ്യറു ഖുലൂബക്കും ബിഖൗലി അള്ളാഹു നമ്മുടെ മജ്ലിസിനെ കബൂല് ചെയ്യുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബിയുടെ പേര് സ്വലാത്തുകൾ ഇൻഷാല്ലാ ചെല്ലാൻ പോവുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ഹബീബായ സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പേര് സ്വലാത്തുകൾ ചൊല്ലുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന അമലുകളിൽ അള്ളാഹു തആല സ്വീകരിക്കുമെന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരേ ഒരു അമലുണ്ടെങ്കിൽ അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ചൊല്ലുന്ന സ്വലാത്താണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ചൊല്ലുക, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലന്‍ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله عليه وسلم. അല്ലാഹു നമ്മുടെ മജ്ലിസിനെ കബൂല് ചെയ്യുമാറാവട്ടെ. അല്ലാഹുവേ, നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ സകലമാന പാപങ്ങളും നീ മാപ്പാക്കി തരണേ അല്ലാ, മാപ്പാക്കി തരണേ അല്ലാ. ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏക അല്ലാ. വഹലിൽ ഖുബ്ബത്തിൽ ഹളറായി ഖുബ്ബ سيد الكونين أفضل قرة العينين يا رب بوايا ഞങ്ങൾക്ക് തൗഫീഖ് ഏക അല്ലാ. വഹലിൽ മൗലിദി ഖുർഹത്തിൽ ഐനൈനി അഷ്റഫി ഖൽക്കില്ലാ അഹ്മദ് ത്വാഹ റസൂലില്ലാ. മൽജാ മൻജാ മുർതഹൽ മുസ്താഖി ഹിബ്ബസ ഖലൈനി അജ്മല ഖൈറൽ ഫാരി قيني ملجا ومن جاوا مرتاح المشتاق حب سقليني أجمل خير الفارقين يا رب بوا يا مت نبي ودي ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏക അല്ലാ. ഹുബ്ബൻ വശൗഖൻ യാ റഹ്മത്തൽ ആലമീൻ ജിഅനക സ്വല്ലല്ലാ അലൈക സല്ലമ നൂറല്ലാ. നർജു സആദാതി മഹ്വ الشقواتي يا خير رسول الله عليك دائما صلى الله ആരംഭപ്പൂവ മുത്തു നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏക അല്ലാ. يا ربي سلمنا بحق سيدنا طه رسول الله أشرف خلق رسول الله آمين يا ربنا رب العالمين زد لنا حبنا إليه يا ربنا آتينا
പരമ്പൂവായ മുത്തി നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഏകല്ലോ. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ കബൂല് ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവിടേക്ക് എല്ലാ ഖൈറാദ്ദേശങ്ങളും പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു പ്രത്യേകിച്ച് ഗറു ഒരു സഹോദരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടാണ് ഉള്ളത്. അല്ലാഹു ആ സഹോദരി സുഖപ്രസവം നൽകണേ. അല്ലാഹു മഹാനായ ഹാജാത്തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ സുഖപ്രസവം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അതുപോലെ മാരകമായ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവർ, അല്ലാഹുവേ SM എന്ന് പറയുന്ന മാരകമായ രോഗം ബാധിച്ചുകൊണ്ട് ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന പൊന്നുമക്കൾ, വീടുകളിൽ കഴിയുന്ന മക്കൾ, അവർക്ക് നീ സലാമത്ത് നൽകണേ റഹ്മാനെ. അതുപോലെ PSC പരീക്ഷയിൽ വിജയിക്കാൻ വേണ്ടി ഒരു സഹോദരി, അല്ലാഹുവേ ആ സഹോദരിക്ക് നീ ഉന്നതമായ വിജയം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ ട്യൂമർ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ഷമീം എന്ന് പറയുന്ന വടകരയിലുള്ള തിക്കുനിയിലുള്ള സഹോദരൻ, അള്ളാഹുവേ ആ സഹോദരന് നീ പൂർണ്ണ ഷിഫ നൽകണേ റഹ്മാനെ, കാമിലായ ഷിഫ നൽകണേ അല്ലാഹോ. അതുപോലെ തളിപ്പറമ്പിലുള്ള അഫ്ലഹ എന്ന് പറയുന്ന പൊന്നുമോളെ, അല്ലാഹോ രണ്ടു വർഷക്കാലമായി സുഖമില്ലാതെ ആ പൊന്നുമോൾക്ക് നീ കാമിലായ ഷിഫ നൽകണേ അല്ലാഹോ, കാമിലായ ഷിഫ നൽകണേ റഹ്മാനെ. അർഹമു റഹീമായ അല്ലാഹോ നീ കാമിലായ ഷിഫ നൽകണേ അല്ലാഹോ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അർഹമു റഹീമായ അല്ലാഹോ അതുപോലെ സഹോദരി ശാരീരികമായി വേദനകൾ അനുഭവപ്പെടുന്ന ഒരു സഹോദരി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ നീ പൂർണ്ണ ഷിഫ നൽകണേ റഹ്മാനെ, കാമിലായ ഷിഫ നൽകണേ അല്ലാഹോ. അല്ലാഹുവേ അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ നീ അവർക്കിടയിൽ നീ ഒത്തൊരുമ നൽകണേ റഹ്മാനെ, ഫത്ഹ് നൽകണേ അല്ലാഹോ, സലാമത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ റഹ്മാനെ. അല്ലാഹു അതുപോലെ തിരുവനന്തപുരമുള്ള ഒരു സഹോദരൻ, അല്ലാഹുവേ അമീൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ശാരീരികമായി പ്രയാസം അനുഭവിക്കുകയാണ് ആ സഹോദരന്, നീ കാമിലായ ഷിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ റഹ്മാനെ. മരിച്ചുപോയ സഹോദരിയുടെ ഖബർ ജീവിതം നീ റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ അല്ലാഹ്, രാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണം റഹ്മാൻ. അല്ലാഹുവേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാഹ്. ദുആയിലേക്ക് കടക്കുകയാണ്. അല്ലാഹു നമ്മുടെ മജ്ലിസിനെ കബൂല് ചെയ്യുമാറാവട്ടെ. എല്ലാവരും ആമീൻ പറയുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഹു മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമ സുൽത്താനിക. സുബ്ഹാനക ലാ നുസി സനാ അലൈക ഹംദ കമാ സനൈത അലാ നഫ്സിക. ഫലക്കൽ ഹംദു വലക്കൽ ശുക്ർ ഹത്താതറുല്ലാഹ്. അർഹമു റഹീമായ രാജാദി രാജനായ മാലികുൽ മുലൂക്കായ അല്ലാഹ് നമ്മുടെ മജ്ലിസിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ നാം ഓതിയതിന്റെയും ചൊല്ലിയതിന്റെയും സവാബിനെ സയ്യിദുൽ വജൂദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ലോകത്ത് മറപെട്ട് കിടക്കുന്ന മുഴുവൻ അമ്പിയ മുർസലീങ്ങൾ, ഔലിയാക്കൾ, ഷുഹദാക്കൾ, സ്വാലിഹീങ്ങൾ അവിടെ എല്ലാം ഹളറത്തിലേക്ക് ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് മഹാനായ സുൽത്താനുൽ ഹിന്ദ് തങ്ങളുടെ ഹളറത്തിലേക്ക് നിന്റെ സവാബിന് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അതുപോലെ മാങ്ങാട് മന്ന മക്കാമിൽ മറവിട്ട് കിടക്കുന്ന മഹാന്മാരും, യാ അല്ലാഹ് അവിടുത്തെ കബ അവിടുത്തെ ഹലോത്തിലേക്ക് നിന്റെ സവാബിന് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. മന്ന മക്കാമിലും തങ്ങൾ പള്ളിയിലും കപ്പളി പള്ളിയിലും മറപ്പെട്ട് കിടക്കുന്ന മഹാന്മാര് സയ്യിദന്മാര് അവിടെ ഹലോത്തിലേക്ക് നിന്റെ സവാബിന് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവിടെ പൊരുത്തം നൽകണേ അല്ലാഹ്, അവിടെ മദദ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് ഹറാമുകൾ കണ്ടവരാണ്, ഹറാമുകൾ ചിന്തിച്ചവരാണ്, ഹറാമുകൾ പ്രവർത്തിച്ചവരാണ്, ഹറാമുകൾ സംസാരിച്ചവരാണ്, ആഖിറുസ്സമാനിന്റെ ചണ്ടികളാണ് അല്ലാഹ്. നമ്മുടെ കൽബ് നന്നാക്കി തരണേ അല്ലാഹ്, കൽബ് നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ നാം ചൊല്ലിയതിന്റെയും ഓതിയതിന്റെയും സവാബിനെ, നമ്മിൽ നിന്ന് മരിച്ചുപോയി നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അല്ലാഹുവേ അവിടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. മഹാനായ ഹാജാത്തങ്ങളുടെ നാമയത്തിലുള്ള ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുടെ അവിടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരന്മാര്, സഹോദരിമാര് ഖബറിലാണ് അല്ലാഹ്. അവിടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് വിനീതന്റെ പ്രിയപ്പെട്ട പാപ്പയും ഉപ്പാപ്പയും ഖബറിലാണ്.
ഇവിടെ കബറിലേക്ക് നിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ, സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാ, സ്വർഗീയ പാനീയം നൽകണേ അല്ലാ, സ്വർഗീയ വിരിപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ അവളെയും നമ്മെ നിന്റെ ജന്നാത്തിൽ ഫിറദൗസ് നിർമ്മിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാഹുവേ നമ്മുടെ കൽബ് നന്നാക്കി തരണേ അല്ലാ, ഹസദ് നൽകല്ലേ അല്ലാ, കിബർ നൽകല്ലേ അല്ലാ, ഇരിയാഹ് നൽകല്ലേ അല്ലാ, കിബിർ നൽകല്ലേ റഹ്മാനേ. നീ തന്ന അനുഗ്രഹങ്ങൾ നീ മരണം വരെ നിലനിർത്തി തരണേ അല്ലാ, നീ മരണം വരെ നിലനിർത്തി തരണേ അല്ലാ. മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്ന അവസ്ഥ നമുക്ക് നൽകല്ലേ റഹ്മാനേ അല്ലാ. കടക്കാരാക്കി നമ്മെ നീ മരിപ്പിക്കല്ലേ അല്ലാ, കടക്കാരാക്കി മരിപ്പി കടം വീട്ടാനുള്ള വഴികൾ നീ തുറന്നു തരണേ റഹ്മാനേ. മഹാനായ ഹാജാത്ത് നമ്മുടെ സലാമത്ത് നൽകണേ അല്ലാ, വീടില്ലാത്തവർക്ക് നീ ഖൈറായ വീട് നൽകണേ റഹ്മാനേ. തുടങ്ങി വെച്ചവരുണ്ട് പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ നമ്മുടെ സന്തോഷം നൽകണേ അല്ലാ, നിന്റെ മഹാന്മാരുടെ നോട്ടമുള്ള വീടുകളാക്കി നമ്മുടെ വീടുകളെ നീ മാറ്റി നീ കബൂർ ചെയ്യണേ അല്ലാ. മഹാനായ ഹാജിയുടെ പൊരുത്തമുള്ള മജ്ലിസ് ചെയ്യണേ അല്ലാ, അവിടുത്തെ കാവല് നൽകണേ അല്ലാ, ഹാജിയുടെ മരണം അല്ലാ, പൊരുത്തം നൽകണേ അല്ലാ, അവിടുത്തെ കൂടെ നിന്റെ ജന്നാത്തിൽ ഫിർദൗസ് നമ്മിനെ ഒരുക്കി അനുഗ്രഹം അല്ലാഹുവേ. ദുആ കൊണ്ട് വസീത് ചെയ്ത ഒരുപാട് ഉപ്പമാര് ഉമ്മമാര് സഹോദര സഹോദരിമാര് അവിടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാനെ. ശാരീരികമായ മാനസികമായ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ. നമ്മുടെ സഹോദര സഹോദരിമാരുടെ ദാമ്പത്യ ജീവിതത്തിന് നീ സന്തോഷം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. മഹാൻ വിവാഹം കഴിഞ്ഞു പത്ത് വർഷമായിട്ടും കുഞ്ഞിക്കാലി കാണാതെ പ്രയാസപ്പെടുന്ന ദമ്പതിമാര് അല്ലാഹായ ഹാജിയുടെ കാവല് കൊണ്ട് അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നിസ്വാലിഹായ സന്താനങ്ങൾ നൽകണേ, സന്താനങ്ങൾ നൽകണേ റഹ്മാനെ. നമ്മുടെ മക്കൾ നിസ്വാലിഹീങ്ങളും ഹാഫിളീങ്ങളും അലിമീങ്ങളും ആക്കണേ അല്ലാ. അല്ലാഹുവേ നമ്മുടെ സിഹ്റിനെ തൊട്ട് നീക്കാക്കണേ അല്ലാ, കണ്ണന്മാരുടെ കണ്ണിനെ തൊട്ട് നീക്കാക്കണേ അല്ലാ, ഫിത്നക്കാരനെ തൊട്ട് നീക്കണേ റഹ്മാനെ. അല്ലാഹുവേ ജീവിതകാലത്ത് സാമ്പത്തികമായി ശാരീരികമായി മാനസികമായി സഹായിച്ച സഹകരിച്ചവർക്ക് ഖൈറും ബറകണേ അല്ലാ. അല്ലാഹുവേ പഠനകാലത്തും സേവനകാലത്തും ഭക്ഷണം തരുന്നവർ, വെള്ളം തന്നവർ, അല്ലാഹുവേ മറ്റു പലഹാരങ്ങൾ തന്നവർ എല്ലാവരും സ്വർഗീയ ഭക്ഷണം സ്വർഗീയ ഭക്ഷണം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുക്കും രോഗികൾ ഇവിടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ, രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹുവേ. ക്യാൻസർ ട്യൂമർ പോലുള്ള മാരകമായ രോഗങ്ങളെ തൊട്ടും നീക്കാക്കണേ റഹ്മാനെ. കൊറോണ വൈറസിനെ ഭൂമി ലോകത്തും ഉയർത്തി കളയണേ അല്ലാ. നമ്മുടെ ആരുടെയെങ്കിലും ശരീരത്തിൽ വല്ല രോഗങ്ങളുടെ വൈറസുകൾ ഉണ്ടെങ്കിൽ യാ ഷാഫിയ അല്ലാ, യാ ഷാഫിയ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ റഹ്മാനെ. എന്റെ ഹാജിയുടെ ബറക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാ. നമ്മുടെ ആഗ്രഹങ്ങൾ നീ പൂർത്തിയാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ രോഗങ്ങൾ നീ ശിഫയാക്കി തരണേ അല്ലാ. അല്ലാഹുവേ തലവേദന, പല്ലുവേദന, കണ്ണുവേദന, മൂക്കുവേദന, ചെവിവേദന, തൊണ്ടവേദന, നെഞ്ചുവേദന, വയറുവേദന, മുട്ടുവേദന, കാലുവേദന, പുറം വേദന, നടുവേദന, മുട്ടുവേദന, നെരിയാണി വേദന, അങ്ങനെ തുടങ്ങി പലവിധേന വേദനകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ കൊളസ്ട്രോൾ അധികരിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പ്രഷർ അധികരിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഷുഗർ അധികരിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവർ, അല്ലാഹുവേ പ്രഷറും ഷുഗറും കുറഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ റഹ്മാനെ. ചെറിയ മക്കൾക്ക് പോലും ഷുഗർ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, യാ ഷാഫിയ അല്ലാ, നീ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ നമ്മുടെ കുടുംബത്തിന് ഐക്യം നൽകണേ അല്ലാ. നമ്മുടെ നാടുകളിൽ നീ ഒത്തൊരുമയും ഐക്യവും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ നമ്മുടെ മജ്ലിസിനെ നീ കബൂല് ചെയ്യണേ അല്ലാ. അല്ലാഹുവേ നീ കബൂല് ചെയ്യണേ റഹ്മാനെ. മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. മദീനയിലെത്താതെ നീ തിരിച്ചു വിളിക്കല്ലേ അല്ലാ, മദീനയിലെത്താതെ നീ തിരിച്ചു വിളിക്കല്ലേ അല്ലാ.
Allah പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ റഹ്മാനേ അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ് അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനേ ശരീരം കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ് അല്ലാഹുവേ നമ്മുടെ ഖബർ ജീവിതം നിറാഹത്തിലാക്കി തരണേ റഹ്മാനേ റബ്ബേ ഖബർ ജീവിതം നിറാഹത്തിലാക്കി തരണേ അല്ലാഹ് നമ്മുടെ പാപങ്ങൾ നീ മാപ്പാക്കി തരണേ അല്ലാഹ് പാപങ്ങൾ നീ മാപ്പാക്കി തരണേ അല്ലാഹ് പാപമാലേ പാപഭാരം ഉവേ നമ്മുടെ പാപങ്ങൾ നീ മാപ്പാക്കി തരണേ അല്ലാഹ് നമ്മുടെ മജ്‌ലിസിനെ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ അല്ലാഹുവേ നമ്മുടെ പാപങ്ങൾ നീ മാപ്പാക്കി തരണേ റഹ്മാനേ 100 മനുഷ്യനെ കൊന്നവനിക്ക് പോലും പൊരുത്തപ്പെട്ട് കൊടുത്ത റബ്ബേ നമ്മുടെ പാപങ്ങൾ നീ മാപ്പാക്കി തരണേ റഹ്മാനേ മജ്‌ലിസിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ് കബൂല് ചെയ്യണേ റഹ്മാനെ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് പാപമാലേ കറുത്തു പോയോരു കൽബും കൊണ്ടിവര് വന്നിതാ പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ ഇടുക്കാമേറും കബറിൽ ഞങ്ങളെ അടക്കി മൂടും നാളിലേ മന്നവാനേ റസൂലുള്ളാന്റെ കാവലേ റബ്ബനാ സ്വല്ലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇൻഷാല്ലാ നമ്മുടെ മജ്ലിസിനെ കബൂൽ ചെയ്യുമാറാവട്ടെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവരും നമ്മുടെ ഈ പരിപാടിയുടെ ശേഷം ലിങ്ക് എല്ലാവരും നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് മറ്റൊക്കെ ഷെയർ ചെയ്യണം അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.